ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം ഗെയിം കളിക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്പർ വൺ, അപ്ഗ്രേഡ് യുവർ ഗെയിം പ്ലേ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഗെയിം കളിക്കുമ്പോഴും നമ്മൾ കഴിഞ്ഞ കളിയിൽ നിന്ന് അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി നല്ല സ്പീഡിൽ, അതായത് മൂവ്മെന്റ് ഒക്കെ എടുത്തിട്ട് കളിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മൂവ്മെന്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മൂവ്മെന്റ് എപ്പോഴും ഇൻക്രീസ് ആകാൻ വേണ്ടി നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഫ്രണ്ട്സ്. നമ്മൾ എല്ലാ ദിവസവും ഒരു 10-15 മിനിറ്റ് നമ്മളെല്ലാവരും ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇതുപോലെ ഗണ്ണൊന്നും എടുക്കാതെ ഓടുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുക, എന്താണ് ഇപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഗണ്ണൊന്നും എടുക്കാതെ ഓടാനോ? അതെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ എനിമിയിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ വേണ്ടി നമ്മൾ ഇതുപോലെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നല്ല മൂവ്മെന്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഗണ്ണൊന്നും എടുക്കാതെ നമ്മൾ ഓടുക, സർവൈവ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക ഫ്രണ്ട്സ് മാക്സിമം. അപ്പോൾ നമ്മുടെ മൂവ്മെന്റ് ഒക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, ഇങ്ങനെ കളിച്ചാൽ നമ്മൾ എന്തായാലും നോക്കാവും, ബട്ട് ഫ്രണ്ട്സ് നമുക്ക് നല്ല രീതിയിൽ മൂവ്മെന്റ് ഒക്കെ നടത്താനും, അത് മാത്രമല്ല നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബട്ടൺസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് പഠിക്കാനും സാധിക്കും. നമ്മുടെ ഗെയിം പ്ലേയിൽ നമ്മൾ അടുത്തത് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് സിറ്റപ്പ് ചെയ്തിട്ട് നമ്മൾ എല്ലാവരും ഗ്ലൂ വാൾ ഇടാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ഗ്ലൂ വാൾ ഇടുമ്പോഴും നമ്മൾ ഒന്ന് ഇരുന്നിട്ട് വേണം നമ്മൾ ഗ്ലൂ വാൾ ഇടാനായിട്ട്. കാരണം സിറ്റപ്പ് ഗ്ലൂ വാൾ ഇടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഗ്ലൂ വാൾ ഇടാനായിട്ട് ആക്യുറസി ലഭിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് സിറ്റപ്പ് ഗ്ലൂ വാൾ ഇടാൻ അറിയാമെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് ഗ്ലൂ വാൾ ഇടാൻ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഫ്രണ്ട്സ് നമ്മുടെ ഗെയിം പ്ലേ. നമ്പർ ടു, പെർഫെക്റ്റ് ട്രെയിനിങ് അതായത് നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് നമുക്ക് പോകണം, ബട്ട് ഫ്രണ്ട്സ് നമ്മൾ പോകാൻ നേരത്ത് നല്ല രീതിയിൽ വേണം നമ്മൾ ട്രെയിനിങ് നടത്താനായിട്ട്. അതായത് ഓരോ പ്രാവശ്യം നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോകുമ്പോഴേ നമ്മൾ ഓരോ ഗണ്ണ് മാത്രം എടുക്കാൻ ശ്രമിക്കുക മാക്സിമം. കാരണം കൂടുതൽ പ്ലേയേഴ്സും ട്രെയിനിങ് ചെയ്യാൻ പോകുന്നത് 3 ഗണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ MP40, പിന്നെ M4A1, പിന്നെ ഡെസേർട്ട് ഈഗിൾ. കാരണം 3 വ്യത്യസ്ത ഗണ്ണുകൾ എടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ നമുക്ക് ആ ഗണ്ണിൽ നിന്ന് നമുക്ക് പ്രാക്ടീസ് ലഭിക്കില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഡെസേർട്ട് ഈഗിൾ ഉപയോഗിച്ചിട്ടാണ് ട്രെയിൻ ഗ്രൗണ്ടിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾ ഡെസേർട്ട് ഈഗിൾ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ആ ഗണ്ണിൽ നിന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ലഭിക്കുന്നതായിരിക്കും. നമ്പർ 3, കൺഫ്യൂസ് യുവർ എനിമി. നമ്മൾ എനിമയെ കൊല്ലാൻ നേരത്തെ മാക്സിമം നമ്മൾ ആ എനിമയെ കൺഫ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതെങ്ങനെ കൺഫ്യൂസ് ചെയ്യാൻ പോകുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോഴും എനിമി കൺഫ്യൂസ് ആയി പോകണം. അതായത് ഇവിടെ നോക്കുക, നമ്മുടെ അടുത്ത് ഇവിടെ 3 എനിമിയുണ്ട്. അപ്പോൾ നമ്മൾ 3 എനിമിയെ നമ്മൾ നോക്കാൻ ശ്രമിക്കണം. ബട്ട് ഗൈസ്, അവർ ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഡാമേജ്, അതായത് നമുക്ക് ലൈഫ് കുറെ കുറഞ്ഞു. നമ്മൾ ആ വിൻഡോയിൽ കൂടി എടുത്ത് ചാടുകയാണ്. എനിമീസ് വിചാരിച്ചത് നമ്മൾ താഴേക്ക് ചാടിയിട്ട് രക്ഷപ്പെട്ട് ഓടിപ്പോയി എന്നാണ്. ബട്ട് ഗൈസ്, എനിമീസ് ആയി കൺഫ്യൂസ് ആയി പോയി. അവർ നല്ല രീതിയിൽ നമുക്ക് ഡാമേജ് നൽകിയല്ലോ. അവർ വിചാരിച്ചത് നമ്മൾ ചാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓടി രക്ഷപ്പെടുന്നതായിരിക്കും. ബട്ട് ഗൈസ്, അവർ ചാടിയപ്പോഴാണ് ഫ്രണ്ട്സ് അവർ കൺഫ്യൂസ് ആയി പോയത്. ചുരുക്കി പറഞ്ഞാൽ എനിമി ചിന്തിക്കാത്ത രീതിയിൽ വേണം ഫ്രണ്ട്സ് നമ്മളെല്ലാവരും ഗെയിം കളിക്കാനായിട്ട്. മറ്റൊരു എക്സാമ്പിൾ, എനിമി നമ്മുടെ അടുത്തേക്ക് ഗ്രാനേഡ് എറിയുകയാണ്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഓടി നേരെ സോണിന്റെ അടുത്തേക്ക് പോയി. ഇപ്പോൾ എനിമി ചിന്തിക്കുന്നത് നമ്മൾ ഈ വഴി നേരെ എനിമിയുടെ അടുത്തേക്ക് പോകുമെന്നാണ്. ആ വഴി പോവാതെ തിരിച്ചു വരണം. അപ്പോൾ തിരിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചു വരാൻ നേരത്താണെങ്കിൽ എനിമി നമ്മുടെ അപ്പുറത്ത് നിന്ന് നമ്മൾ നോക്കി നിൽക്കുക, നമ്മൾ വരുമെന്ന് പ്രതീക്ഷ നിൽക്കുകയാണ് ഇവിടെ. ഇതുപോലെ എനിമിയെ നമുക്ക് സിമ്പിളായിട്ട് ഷൂട്ട് ചെയ്യാൻ സാധിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ കളിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ നമ്മൾ എപ്പോഴും എനിമിയെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. നമ്പർ 4, പ്ലേ സോളോ വാസസ് സ്കോഡ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സോളോ വാസസ് സ്കോഡ് ഗെയിം കളിക്കാൻ ശ്രമിക്കുക. കാരണം സോളോ വാസസ് സ്കോഡ് കളിക്കുമ്പോഴേ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നമുക്ക് ഒരുപാട് ഗെയിം പ്ലേയിൽ ഇമ്പ്രൂവ്മെന്റ് കിട്ടുന്നതായിരിക്കും ഫ്രണ്ട്സ്. സോളോ വാസസ് സ്കോഡ് കളിക്കുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ ഐക്യവും പിന്നെ നമുക്ക് നല്ല മൂവ്മെന്റ് സ്പീഡും വേണ്ടി വരും ഒരു സ്കോഡിനെ തന്നെ എടുക്കാനായിട്ട്. ഒരു സ്കോഡ് അല്ലെങ്കിൽ 4 പേര് നമ്മളെ കൊല്ലാൻ വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് നല്ല രീതിയിൽ കളിക്കേണ്ടി വരും ഫ്രണ്ട്സ്. നല്ല മൂവ്മെന്റ് സ്പീഡ് ഒക്കെ എടുക്കേണ്ടി വരും, എന്നാലായിരിക്കും നമുക്ക് എനിമീസിനെ കൊല്ലാൻ സാധിക്കുള്ളൂ. അങ്ങനെ കളിച്ച് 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 നമുക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ലഭിക്കുന്നതായിരിക്കും ഗെയിം പ്ലേയിൽ. സോളോ വാസസ് സ്കോഡ് മാത്രം കളിക്കാതെ കസ്റ്റം മാച്ച് കളിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇമ്പ്രൂവ്മെന്റ് കിട്ടില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ, കസ്റ്റം കളിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെഡ് ഷോട്ട് അടിക്കാൻ പഠിക്കാം, നല്ല രീതിയിൽ ഗ്ലൂ വാൾ ഇടാനും പഠിക്കാം. ശരിയാണ്, കസ്റ്റം കളിച്ചിട്ട്. ബട്ട് ഫ്രണ്ട്സ്, നമ്മൾ സോളോ വാസ് സ്കോഡ് കളിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എക്സ്പീരിയൻസ് ഇല്ല, അത് വേറെ തരത്തിലാണ്. BR റാങ്ക് മാച്ചിൽ സോളോ വാസ് സ്കോഡ് കളിക്കുമ്പോഴേ നമുക്ക് പ്ലേയേഴ്സ് വരുന്നത് പല തരത്തിലുള്ള പ്ലേയേഴ്സ് ആയിരിക്കും. അങ്ങനെ നമുക്ക് പല രീതിയിൽ കളിക്കാനുള്ള എക്സ്പീരിയൻസ് ലഭിക്കും. പലരുടെയും കളി പല തരത്തിലായിരിക്കും ഫ്രണ്ട്സ്, പല രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഉള്ള പ്ലേയേഴ്സായിട്ട് നമുക്ക് ഏറ്റുമുട്ടാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിലെ ഏതെങ്കിലും മുക്കിലും മൂലം കളിക്കുന്ന ഏത് സ്കോഡ് ആണെങ്കിലും ഫ്രണ്ട്സ് നമുക്ക് അവരോടൊപ്പം നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് ഏറ്റുമുട്ടേണ്ടതുണ്ട്. 5, ഫിക്സ് എവരിതിങ്. നമ്മുടെ ഗെയിമിന്റെ സെറ്റിംഗ്സ് ഇല്ല ഗൈസ്, അത് നമ്മൾ എപ്പോഴും ഫിക്സ് ആക്കി വെക്കുക, ഒരുപോലെ ആക്കി വെക്കുക. നമ്മുടെ കസ്റ്റം മെച്ചഡ് സെൻസിറ്റിവിറ്റി, പിന്നെ DPI, പിന്നെ അത് മാത്രമല്ല നമ്മുടെ അതർ സെറ്റിംഗ്സ് ഒക്കെ ഇല്ല ഗൈസ്. ഇതെല്ലാം നമ്മൾ എപ്പോഴെപ്പോഴും മാറ്റാതിരിക്കുക. ഇതെല്ലാം നമ്മൾ എപ്പോഴും മാറ്റാതിരിക്കുക. നമ്മുടെ ഫയർ ബട്ടൺ ഇല്ല ഫ്രണ്ട്സ്, അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കി നോക്കുക. നമ്മൾ ഒരു നിശ്ചിത ഏരിയയിൽ തന്നെ സെറ്റ് ആക്കി വെക്കുക. ഫയർ ബട്ടൺ സൈസ് ഒരു 40-50 ഇല്ല ഗൈസ്, ഇതിനിടയിലോ അല്ലെങ്കിൽ 40-50 ആക്കി ഇടുക. ഇതിനിടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയാൻ മറന്നുപോയി ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ലൈക്ക് നൽകുക, പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് വെറുതെ അങ്ങോട്ട് പോകാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് പോകാനായിട്ട്, മറക്കല്ലേട്ടാ. അപ്പോഴൊക്കെ ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോ ഷെയറും ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. മറ്റൊരു മികച്ച വീഡിയോ കൂടി കാണാം. സൈനിങ് ഓഫ്.